അനിൽ ആന്റണിയെ ബി ജെ പിയിൽ കൊണ്ടെത്തിച്ചതിൽ പരോക്ഷമായ പങ്കുവഹിച്ചത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ തന്നെയെന്നാണ് പല കോണുകളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. രാഹുൽ ഗാന്ധിയെ റിമോട്ട് കൺട്രോൾ വഴി നിയന്ത്രിക്കുന്ന കെ സി വേണുഗോപാലിൻ്റെ അനാവശ്യമായ ഇടപെടലുകളും അവഗണനയുമാണ് അനിൽ ആന്റണിയിൽ ചില നീരസങ്ങൾ ഉണ്ടാക്കിയതെന്ന് വാർത്തകൾ പറയുന്നു. രാഹുൽ ഗാന്ധിയും അനിൽ ആന്റണിയുമായുള്ള ബന്ധത്തിലുണ്ടായ വിള്ളലുകൾ കാരണം അവർ അകന്നുപോകുകയും ഇതിൻ്റെ ഫലമായി രാഹുൽ ഗാന്ധിയുടെ പാർട്ടി പ്രചാരണത്തെക്കുറിച്ചോ ആശയങ്ങളെക്കുറിച്ചോ ഒന്നും തന്നെ അനിൽ ആന്റണിക്ക് സംവദിക്കാൻ സാധിച്ചിട്ടില്ല. ഡൽഹിയിൽ ഒരു നോക്കുകുത്തിയെ പോലെ ദിവസങ്ങൾ കഴിച്ചുകൂട്ടുകയാണ് അനിൽ ആന്റണി ചെയ്തത്. അത്തരത്തിൽ നിർജീവമായ അവസ്ഥയിൽ പാർട്ടിയുമായി മുന്നോട്ട് പോകുന്നതിൽ അനിലിന് താല്പര്യമില്ലായിരുന്നു. ഇക്കാര്യം പല സന്ദർഭങ്ങളിലും സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും നേരിട്ട് അറിയിച്ചെങ്കിലും രാഹുൽ ഗാന്ധി അപ്പോഴും കെ സി വേണുഗോപാലിൻ്റെ വലയിൽ തന്നെയായിരുന്നു. കെ സി വേണുഗോപാലിൻ്റെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അനുസരിച്ചാണ് പാർട്ടി മുന്നോട്ട് പോയിരുന്നത്. തൻ്റെ രാഷ്ട്രീയ ഭാവി തൃശങ്കുവിൽ നിൽക്കുമ്പോഴാണ് ബി ബി സിയുമായുള്ള വിവാദം ഉടലെടുക്കുന്നതും കൺവീനർ സ്ഥാനം രാജിവെച്ചതായി അനിൽ പറഞ്ഞതും. ഇതിനെതിരെ നിരവധി സൈബർ ആക്രമണങ്ങൾ അനിൽ ആന്റണിക്ക് നേരിടേണ്ടി വന്നിരുന്നു. ഇതിൻ്റെയൊക്കെ പരിണിത ഫലമായാണ് അനിൽ ആന്റണി കോൺഗ്രസ് അംഗത്വം രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നത്. ബി ജെ പിയിൽ ചേർന്നത് ചിന്തിച്ചെടുത്ത തീരുമാനമെന്നും തന്നെ സ്വീകരിച്ചതിൽ ബി ജെ പി നേതൃത്വത്തിന് നന്ദിയെന്നും അനിൽ ആന്റണി പറഞ്ഞു. കഴിഞ്ഞ 1-2 മാസങ്ങളിലായി ഒരുപാട് ചിന്തിച്ചെടുത്ത ഒരു തീരുമാനമാണ്. ഇന്നലെ ബി ജെ പിയുടെ സ്ഥാപന ദിവസത്തിൽ തന്നെ പാർട്ടിയിൽ തുടക്കം കുറിക്കാൻ സാധിച്ചതിൽ ബി ജെ പിയുടെ നേതൃത്വത്തോട് നന്ദിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 3-4 വർഷങ്ങളായിട്ട് ഇത് പഴയ കോൺഗ്രസ് പാർട്ടിയല്ല. രാഷ്ട്രത്തിൻ്റെയോ ജനങ്ങളുടെയോ താല്പര്യത്തെക്കാൾ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളെക്കാൾ അവർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് 2-3 വ്യക്തികളിലാണ്. വ്യക്തി താല്പര്യത്തിന് വേണ്ടി മാത്രം നിലനിൽക്കുന്ന പാർട്ടിയായി കോൺഗ്രസ് മാറിക്കഴിഞ്ഞുവെന്ന് അനിൽ അഭിപ്രായപ്പെട്ടു. ഭാരതീയ ജനതാ പാർട്ടിയെ ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുള്ളയാളാണ്. പക്ഷേ ആ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ആ പാർട്ടിക്ക് വളരെ സ്വീകാര്യനായ, വളരെ ജനപിന്തുണയുള്ള, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ജനപിന്തുണയുള്ള ഒരു നേതാവാണ് ആ പാർട്ടിയെ നയിക്കുന്നത്. സാധാരണ എല്ലാ പാർട്ടിക്കാരും അടുത്ത തിരഞ്ഞെടുപ്പോ അടുത്ത 5 വർഷമോ മുന്നിൽ കണ്ടാണ് നയങ്ങൾ ഉണ്ടാക്കുന്നത്. എന്നാൽ ബി ജെ പിയിൽ പ്രധാനമന്ത്രി മോദി 5 കൊല്ലം 10 കൊല്ലം ഒന്നുമല്ല, അടുത്ത 25 വർഷം, അതാണ് അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണമെന്ന് അനിൽ പറഞ്ഞു. ഇന്നലെയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുടെ മകനും കെ പി സി സി സോഷ്യൽ മീഡിയ മുൻ കൺവീനറുമായ അനിൽ ആന്റണി ബി ജെ പി അംഗത്വം സ്വീകരിച്ചത്. ഡൽഹിയിൽ ബി ജെ പി ആസ്ഥാനത്ത് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിൽ നിന്നാണ് അനിൽ ആന്റണി പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. കേന്ദ്രമന്ത്രി വി മുരളീധരനും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ചടങ്ങിൽ പങ്കെടുത്തു. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയുടെ വരവിന് പിന്നാലെ ബി ജെ പിയിലേക്ക് ഇനിയും കൂടുതൽ ആളുകൾ എത്തുമെന്ന അവകാശവാദവുമായി ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണൻ രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസിൽ നിന്ന് മക്കൾ മാത്രമല്ല കാർണവന്മാരും ബി ജെ പിയിലേക്ക് വരും. ന്യൂനപക്ഷ മോർച്ച പ്രവർത്തകർക്കൊപ്പം എ എൻ രാധാകൃഷ്ണൻ മലയാറ്റൂർ കുരിശുമുടിയിൽ എത്തിയപ്പോഴാണ് പ്രതികരണം നടത്തിയത്. കോൺഗ്രസ് നേതാക്കൾ മാത്രമല്ല ഇടതുപക്ഷത്തു നിന്നും ആളുകൾ വരുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എ കെ ആന്റണിയെ ഒരിക്കലും അപമാനിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ മകൻ ബി ജെ പിയിലേക്ക് വന്നത് വലിയ മുതൽക്കൂട്ടാണെന്നും എ എൻ രാധാകൃഷ്ണൻ വ്യക്തമാക്കി. താൻ ബി ജെ പിയിൽ ചേർന്ന വിഷയത്തിൽ പിതാവിനെ വൈകാരിക പ്രതികരണം കണ്ടുവെന്നും അദ്ദേഹത്തിന് വിഷമമുണ്ടെന്ന് അറിയാമെന്നും അനിൽ കെ ആന്റണി പ്രതികരിച്ചു. അനിൽ ആന്റണി ബി ജെ പിയിൽ ചേർന്നതിനെ പ്രതികൂലിച്ചുകൊണ്ടും നിരവധി നേതാക്കളാണ് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ബി ജെ പിയുടെ കെണിയിൽ വീഴുകയായിരുന്നു അനിൽ ആന്റണി എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. അനിൽ ആന്റണി ബി ജെ പിയിൽ ചേർന്നതുകൊണ്ട് കോൺഗ്രസിന് ഒന്നും സംഭവിക്കില്ല. കോൺഗ്രസിനോ പോഷക സംഘടനകൾക്കോ നേരിട്ടോ അല്ലാതെയോ എന്തെങ്കിലും സേവനങ്ങൾ അനിൽ ആന്റണി ചെയ്തിട്ടില്ല. ഏൽപ്പിച്ച ചുമതല പോലും അനിൽ കൃത്യമായി നിർവഹിച്ചിരുന്നില്ല. അനിൽ ആന്റണി ബി ജെ പിയുടെ കെണിയിൽ വീഴുകയായിരുന്നു. അതിന്റെ അപകടം പിന്നാലെ ബോധ്യപ്പെടും. തീർത്തും അപക്വമായ ഈ തീരുമാനത്തിൽ അനിൽ ആന്റണിക്ക് പിന്നീട് ദുഃഖിക്കേണ്ടി വരും. എ കെ ആന്റണി എന്ന പിതാവിനോട് മകനെന്ന നിലയിൽ അനിൽ ആന്റണി കാണിച്ച നിന്ദയാണിത്. മരണം വരെ കോൺഗ്രസ്സുകാരനും സംഘപരിവാർ വിരുദ്ധനുമായിരിക്കുമെന്ന് എ കെ ആന്റണി വ്യക്തമാക്കിയിട്ടുണ്ട്. മകൻ ബി ജെ പിയിൽ ചേർന്നു എന്നതുകൊണ്ട് എ കെ ആന്റണിയുടെ രാഷ്ട്രീയ സംശുദ്ധിക്കോ ആദർശധീരതയ്ക്കോ ഒരു കോട്ടവും ഉണ്ടാകില്ല, വി ഡി സതീശൻ വ്യക്തമാക്കി. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചേക്കേറിയ അനിൽ ആന്റണിയെ പരിഹസിച്ച് മുൻ വൈദ്യുതി മന്ത്രിയും സി പി എം എം എൽ എയുമായ എം എം മണി രംഗത്തെത്തിയിരുന്നു. നിങ്ങളുടെ നട്ടലിന് വിലയില്ലെങ്കിലും വൈദ്യുതി അമൂല്യമാണെന്നും അവസാനത്തെയാൾ പോകുമ്പോൾ ഓഫീസിന്റെ ഫാനും ലൈറ്റും ഓഫാക്കാൻ മറക്കരുതെന്നുമാണ് കോൺഗ്രസ്സുകാരോട് മണിയുടെ പരിഹാസം. ഒരു വിക്കറ്റ് കൂടി വീണെന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം. പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ ഈനാട് മലയാളം. ന്യൂസ് റിലേറ്റഡ് ഇൻഫർമേഷൻ വാട്സ്ആപ്പ് ഓൺ 9895177777.